Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Radhikaya Hare Krishna, Krishna Bhaktaya Namaha. Prabhupada Chivri Maharaj Ki Nitaya Gaur Premanande. Hare Krishna. Alla screen കാണാലോ അല്ലേ? Hare Krishna. കാണാം പ്രഭുജി. എല്ലാവരും ഏകദേശം ബ്രേക്ക് ചെയ്തായിരിക്കും വിചാരിക്കുന്നു. ചെയ്തില്ല അല്ലേ? ബ്രേക്ക് ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നലെ എടുത്തതിന്റെ ബാക്കി ഭാഗം ആമുഖത്തിലുള്ള ഭാഗങ്ങൾ തന്നെ നോക്കാം. മഹാപ്രഭുവിനെ, നിത്യാനന്ദ പ്രഭുവിനും അദ്വൈതാചാര്യനും മറ്റുള്ളവരൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ ജയ അദ്വൈത ചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ ജയ അദ്വൈത ചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. കൃഷ്ണ പ്രീതി ചൊല്ലാം. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ ജയ അദ്വൈത ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ ചന്ദ്ര ജയ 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 ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ ജയ അദ്വൈത ചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. ജയ അദ്വൈത ചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ ജയ അദ്വൈത ചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. ജയ അദ്വൈത ചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. പിന്നെ പഞ്ചതത്വ പ്രണാമ മന്ത്രമാണ്. പഞ്ചതത്വാത്മകം കൃഷ്ണം പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്തരൂപാസ്വരൂപകം അവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. ഭക്തശക്തികം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ എല്ലാവർക്കും ചൈതന്യ മഹാപ്രഭു ആരാണെന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും മനസ്സിലായിരിക്കും തോന്നുന്നു. വേറെ ആരെങ്കിലും പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും. അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു ആരാണെന്ന് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് നമുക്കതൊന്ന് ചർച്ച ചെയ്യാം. ആർക്കെങ്കിലും ചൈതന്യ മഹാപ്രഭു ആരാണെന്ന് അറിയാത്തതുണ്ടോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈയ്യർത്തിയാൽ മതി. നമ്മള് ക്ലാസ്സിലെല്ലാം എല്ലാ ക്ലാസ്സിലും ചർച്ച ചെയ്യുന്നതാണ് അല്ലെ. ഭഗവത്ഗീത ക്ലാസ്സിലായാലും ഭാഗവതം ക്ലാസ്സിലും എല്ലാം മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ. അതിനെ ഭഗവാനാണെങ്കിൽ അതിനെ ഭഗവാൻ അവതരിക്കുമ്പോൾ അതിനെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കും. അത് എല്ലാ ശാസ്ത്രങ്ങളിലും ഭഗവാൻ അവതരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിരിക്കും അല്ലെ. ഇന്നത്തെ കലിയുഗത്തിലെ കപട ദൈവങ്ങളെ പോലെയല്ല. കപട ദൈവങ്ങൾ ധാരാളം ഉണ്ടാവും. അവര് ഞാൻ ദൈവമാണെന്ന് പറഞ്ഞത് അല്ലെ. അല്ല, ഭഗവാനാണ് ഭഗവാൻ അവതരിക്കുന്നതിനെ കുറിച്ചിട്ട് ശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞിരിക്കും. ഓരോരോ യുഗങ്ങളിൽ അവതരിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ അത് നമുക്ക് നോക്കാം. ശാസ്ത്രങ്ങളിൽ പറയുന്ന തെളിവുകൾ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ച് പ്രവചിക്കുന്ന ശാസ്ത്രരേഖകൾ ചോദിച്ചു. ബ്രഹ്മപുരാണത്തിൽ പറയുന്നു, കലേ പ്രഥമ സന്ധ്യായാം ലക്ഷ്മീകാന്തോ ഭവിഷ്യതി ധാരു ബ്രഹ്മ സമീപസ്ഥ സന്യാസി ഗൗരവിഗ്രഹ.
കലിയുഗത്തിന്റെ പ്രഥമ സന്ധിയിൽ ലക്ഷ്മികാന്തനായ ഭഗവാൻ സുവർണ ശോഭയോടെ അവതരിക്കും. സന്യാസധർമ്മം സ്വീകരിച്ച് അവിടുന്ന് ജഗന്നാഥ വിഗ്രഹം മരത്തിൽ തീർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ജഗന്നാഥ സ്വാമിയുടെ മറ്റൊരു പേരാണ് ദാരുബ്രഹ്മം എന്നത്. ഇവിടെ പറയുന്നു, കലിയുഗത്തിന്റെ പ്രഥമ സന്ധിയിൽ ലക്ഷ്മികാന്തനായ ഭഗവാൻ സുവർണ ശോഭയോടെ അവതരിക്കും. സന്യാസധർമ്മം സ്വീകരിച്ചുകൊണ്ട് അവിടുന്ന് ജഗന്നാഥപുരിയിൽ വിരാജിച്ച് അരുളും. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ഏകലോക ലീലകളിൽ ഏറിയ പങ്കും നിർവഹിച്ചത് പുരിയിലായിരുന്നു. ജഗന്നാഥപുരിയിലാണ്. 18 വർഷത്തോളം ജഗന്നാഥപുരിയിലായിരുന്നു. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പഠിക്കും. പിന്നീട് പത്മപുരാണത്തിലും പറയുന്നു, കലേ പ്രഥമ സന്ധ്യായാം ഗൗരംഗാഖ്യം മഹീതലേ ഭാഗീരഥി തടേ രമ്യേ ഭവിഷ്യാമി സനാതന. സനാതനനായ ഭഗവാൻ കലിയുഗത്തിന്റെ പ്രഥമ സന്ധിയിൽ ഗൗരംഗൻ എന്ന നാമധേയത്തിൽ ഗംഗാതീരത്തിൽ മഹീതലവാസികൾക്കെല്ലാം ആനന്ദമരുളിക്കൊണ്ട് വിജയം ചെയ്യും. ഇപ്പോ കലിയുഗത്തിന്റെ പ്രഥമ സന്ധ്യ എന്ന് പറയുന്നതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. കലിയുഗത്തിലെ ആദ്യത്തെ കുറച്ച് കാലഘട്ടം 10,000-ഓളം വർഷങ്ങൾ കലിയുഗത്തിന്റെ പ്രഥമ സന്ധ്യ എന്ന് പറയും. അപ്പൊ അത് മഹാപ്രഭുവിന്റെ അവതാരം കൊണ്ട് തന്നെ അത് അത്രയും അമൂല്യമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ കാലത്തിൽ നമുക്ക് ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് തന്നെ മറ്റുള്ള യുഗങ്ങളിൽ ചെയ്തിരുന്നേക്കാളൊക്കെ ഉപരിയായിട്ട് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കലിയുഗത്തിലെ പ്രഥമ സന്ധ്യയില് ഗൗരംഗൻ എന്നുള്ള നാമധേയത്തിൽ, ഗൗരംഗൻ ചുട്ടുപഴുത്ത സ്വർണത്തിന്റെ നിറമുള്ള ഗൗരംഗ, രാധാറാണിയാണ് ഗൗരംഗി അല്ലെ. ഭഗവാന്റെ വേറൊരു പേരാണ് ഗൗരംഗൻ. ചൈതന്യ മഹാപ്രഭുവിന്റെ വേറൊരു പേരാണ് ഗൗരംഗ മഹാപ്രഭു. അപ്പോ ഗംഗാനദിയുടെ തീരത്താണ് അദ്ദേഹം അവതരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഗരുഡ പുരാണത്തിലും പറയുന്നു, ശുദ്ധ ഗൗര സുദീർഘാംഗു ഗംഗാതീര സമുദ്ഭവ ദയാലു കീർത്തന ഗ്രാഹി ഭവിഷ്യാമി കലിയുഗേ. പരിശുദ്ധമായ ഗൗരവർണ്ണത്തോടു കൂടിയും അഥവാ ചുട്ടുപഴുത്ത സ്വർണത്തിന്റെ നിറം, സുദീർഘമായ ശരീരാകാരങ്ങളോട് കൂടിയും അത്യന്തം ദയാലുവായ ഭഗവാൻ നാമസങ്കീർത്തന പ്രചരണാർത്ഥം കലിയുഗത്തിലെ അവതരിക്കും. പിന്നീട് കൂർമ്മ പുരാണത്തിലും പറയുന്നു, കലീനാദഹ്യമാണാനാം മുതാരായ തനുഭൃതാം ജന്മപ്രഥമ സന്ധ്യായാം കരിഷ്യാമി ദ്വിജാദിഷു. കലിയുഗത്തിൽ പ്രഥമ സന്ധ്യാഘട്ടത്തിൽ ദ്വിജകുലത്തിൽ അവതാരം പൂണ്ട് അതികാരുണ്യവാനായ ഭഗവാൻ കലികൽമഷങ്ങളെ ഉന്മൂലനാശനം ചെയ്യും. അപ്പോ ഈ കൂർമ്മ പുരാണത്തിലാണ് ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തെ പറ്റിയൊക്കെ പ്രതിപാദിച്ചിട്ടുള്ളത് എന്ന് പറയും. പിന്നീട് ദേവി പുരാണത്തിലും പറയുന്നു, കരിഷ്യതി കലേ സന്ധ്യാം ഭഗവാൻ ഭൂതഭാവനഃ ദ്വിജാദീനാം പുരുഷോത്തമഃ. കലിയുഗ സന്ധ്യയിൽ ജീവരാശികളിൽ കരുണ പൂണ്ട് ഭഗവാൻ പുരുഷോത്തമൻ ദ്വിജകുലത്തിൽ ജന്മമെടുത്ത് ജനങ്ങളെ ഉദ്ധരിക്കും. പിന്നീട് ശിവപുരാണത്തിലും പറയുന്നു, ദിവിജാഭു വിജയന്ത്വം ജയന്ത്വം ഭക്തിരൂപിണഃ കലോ സങ്കീർത്തനാരംഭേ ഭവിഷ്യാമി ശജീസുതഃ. കലിയുഗത്തിൽ നാമസങ്കീർത്തന പ്രചരണം തുടങ്ങി വെക്കുന്നതിനായി സാക്ഷാൽ ഭഗവാൻ തന്നെ ഭക്തന്റെ രൂപത്തിൽ ശജീസുതനായി ഭുജാതനാകും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മാതാവിന്റെ പേരാണ് ശചിദേവി. ശചിദേവി എന്നുള്ളതാണ് മാതാവിന്റെ പേര്. അപ്പോ ശജീസുതനും ഭഗവാനെ വിളിക്കും ചൈതന്യ മഹാപ്രഭു. പിന്നീട് വാമന പുരാണത്തിലും പറയുന്നു, കലീഘോരതമസാച്ഛന്നാൻ സർവാനാചാര പരിചിതാൻ ഗർഭേ സംഭൂയ താരയിഷ്യാമി നാരദ. കലീഘോരതമസാച്ഛന്നാൻ സർവാനാചാര പരിചിതാൻ ഗർഭേ സംഭൂയ താരയിഷ്യാമി നാരദ. അല്ലയോ നാരദ, തമോ ഗുണത്താൽ ആവരണം ചെയ്യപ്പെട്ട് ജനങ്ങൾ സകല ആചാരങ്ങളെയും വർജിച്ച് മൃഗപ്രായരാകുന്ന അതിഘോരമായ കലിയുഗത്തിൽ അവരെ ഉദ്ധരിക്കാനായി, തമോ അന്ധകാരം നശിപ്പിക്കാനായി ഭഗവാൻ ശചീദേവിയുടെ പുത്രനായിട്ട് അവതരിക്കും. സ്കന്ദപുരാണത്തിലും പറയുന്നു, അന്ധകൃഷ്ണോ ബഹിർഗൗരഃ സാംഗോപാംഗാസ്ത്ര പാർഷദഃ
ശചീഗർഭേ സമാപ്നോയാം മായാ മാനുഷ കർമ്മകൃത്. ബാഹ്യമായി സുവർണവർണ്ണമെങ്കിലും ആന്തരികമായി സർവേശ്വരനായ കൃഷ്ണനായിരിക്കുന്ന ഭഗവാൻ ഗൗരംഗൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ശചീസുതനായി അവതരിക്കും. തന്റെ സന്തത സഹചാരികളായിരിക്കുന്ന അംഗങ്ങളോടും കൂടി ഭഗവാൻ അതിമാനുഷ്യ കൃത്യങ്ങൾ ചെയ്ത് ദിവ്യലീലകൾ പ്രദർശിപ്പിക്കും. പിന്നീട് മഹാഭാരതത്തിലും പറയുന്നു. മഹാഭാരതത്തിലുള്ള ഇതാണ് ഭീഷ്മദേവൻ ഭഗവാനെ കുറിച്ച് പ്രാർത്ഥിക്കുന്നതാണ് അല്ലെ. വിഷ്ണു സഹസ്രനാമം. ആ വിഷ്ണു സഹസ്രനാമത്തിലുള്ള വരികളാണിവ അല്ലെ. എല്ലാവരും വിഷ്ണു സഹസ്രനാമം ചൊല്ലും, എന്നാൽ ആരും ഇതുവരെ അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഈ വരികളിൽ ചൈതന്യ മഹാപ്രഭുവിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. സുവർണവർണ്ണ ഹേമാങ്കോ വരാംഗ ചന്ദനാംഗതി സന്യാസകൃത് സമശാന്തോ നിഷ്ഠാശാന്തി പരായണ. സുവർണവർണ്ണത്തോടു കൂടിയും സർവാംഗം ഗന്ധലവിതനായും സന്യാസധർമ്മം വരിച്ച് ക്ഷമാശീലനായും ശാന്തനായും വിരാജിച്ചരുളുന്ന ഭഗവാനെ ശാന്തിപരായണന്മാരായ ഭക്തന്മാർക്ക് ഉപാസിക്കുന്നു. ഭഗവാന്റെ സന്യാസ വേഷത്തിലുള്ള അവതാരം, സന്യാസം എടുത്തിട്ടുള്ള അവതാരം ശ്രീ ചൈതന്യ മഹാപ്രഭു മാത്രമാണ്. വായുപുരാണം ഇതിലും പറയുന്നു, അഹമേവ ക്വചിത് ബ്രഹ്മൻ സന്യാസാശ്രമം ആശ്രിത ഹരിഭക്തിം ഗ്രാഹയാമി കലോ പാപഹതാൻ നരാൻ. കലിയുഗത്തിൽ സന്യാസാശ്രമം സ്വീകരിച്ച് ഹരിഭക്തി പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ പാപങ്ങളെ അകറ്റുന്നതിനായി പരബ്രഹ്മനായ ഭഗവാൻ അവതരിക്കും. പിന്നീട് നരസിംഹപുരാണത്തിലും പറയുന്നു, സത്യേ ദൈത്യ കുലാദിനാശ സമയേ സ്പൃജന്നകേസരി ത്രേതായാം ദശസ്കന്ധരം പരിഭവൻ രാമാദിനാമാകൃതി ഗോപാലം പരിപാലയൻ വ്രജപുരേ ഭാരം ഹരൻ ദ്വാപരേ ഗൗരംഗാ പ്രിയ കീർത്തന കലിയുഗേ ചൈതന്യമാഹാരി. സത്യയുഗത്തിൽ അസുരകുല നാശനത്തിനായി തിളങ്ങുന്ന നഖങ്ങളോട് കൂടിയ നരസിംഹമായും, ത്രേതായുഗത്തിൽ ദശരഥ മഹാരാജാവിന്റെ പുത്രനായ ശ്രീരാമനായും, ദ്വാപരയുഗത്തിൽ വ്രജപുരത്തിന്റെ ഭാരം നശിപ്പിച്ച് ഗോപന്മാരെ പരിപാലിച്ച് ശ്രീകൃഷ്ണനായും വന്ന അതേ ഭഗവാൻ ഹരി തന്നെ കലിയുഗത്തിൽ ചൈതന്യൻ എന്ന നാമധേയത്താൽ സങ്കീർത്തന പ്രിയനായ ഗൗരംഗനായി അവതരിക്കും, ഭൂമിയിൽ അവതരിക്കും. ഇത് നരസിംഹ പുരാണം പറയുന്ന അല്ലെ. 11ഓളം പുരാണങ്ങൾ നമ്മൾ ഇന്നലെ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതും പഠിച്ചു അല്ലെ. കൃഷ്ണവർണം ദിശാ കൃഷ്ണം സാങ്കോപാങ്കാർഷ പാർഷദം യജ്ഞി സങ്കീർത്തന പ്രായേ യജന്തിഹി സുമേധസ അല്ലെ. കൃഷ്ണൻ തന്നെ, എന്നാല് ആ കൃഷ്ണന്റെ വർണ്ണത്തിലല്ല, ഗൗരവർണ്ണത്തിൽ സുവർണവർണ്ണത്തില് നാമസങ്കീർത്തനം യജ്ഞമായിട്ടുള്ള ഈ കലിയുഗത്തിൽ അവതരിക്കും. അപ്പോ ബുദ്ധിമാന്മാരായിട്ടുള്ള അവർ എന്താ പറയുന്ന ഉയർന്ന ബുദ്ധിയുള്ളവർ ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതകൾ സ്വീകരിക്കും, കാലടികളെ പിന്തുടരും. ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നവര് ഉയർന്ന ബുദ്ധിയുള്ളവരാണെന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നത്. അപ്പൊ ഇത് കൂടാതെ 100ഓളം ശാസ്ത്രങ്ങളിൽ വേറെയും തെളിവുകളുണ്ട്. നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളതാണ് അല്ലെ. അത് ഇംഗ്ലീഷിലുള്ള സ്ലൈഡാണ്, അതുകൊണ്ട് ഞാനിവിടെ ഷെയർ ചെയ്യുന്നില്ല. അപ്പൊ ഇങ്ങനെ ധാരാളം ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ആരോടെങ്കിലും പറയുമ്പം പലരും ചൈതന്യ മഹാപ്രഭുവിനെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് അംഗീകരിക്കില്ല. അവരൊക്കെ ഒരു ഭക്തനായിട്ട് അംഗീകരിക്കും അല്ലെ. അല്ല, ഭക്തന്റെ രൂപത്തിൽ വന്നേ ഉള്ളൂ അല്ലെ. അതാ പറഞ്ഞത്. പ്രഭുപാദർ തന്നെ ഇതിന്റെ അവതാരികയിൽ പ്രഭുപാദർ തന്നെ ഉദാഹരണം പറഞ്ഞില്ല, ഇന്നലെ ക്ലാസ് പറഞ്ഞില്ലേ. ഒരു കുട്ടിക്ക് ഒരു അധ്യാപകൻ ഓരോന്ന് പറഞ്ഞിട്ട് ആ ഈ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ട് പഠിപ്പിച്ചു കൊടുക്കും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം എന്താണ് കുട്ടിയാവുന്നുണ്ടോ? അദ്ദേഹത്തിന് അതൊന്നും അറിയില്ല, അതൊന്നും കുട്ടിയാണോ? അല്ല അല്ലെ. അദ്ദേഹം കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക. അതുപോലെ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്ന് കാണിച്ചു തരാനായിട്ട്, ഭക്തിയുടെ സേവനങ്ങൾ എങ്ങനെ ചെയ്യണം, ഭഗവാന്റെ തിരുനാമം ഏത് ഭാവത്തിൽ ജപിക്കണം, ഏത് അവസ്ഥയിൽ ജപിക്കണം, ഇതൊക്കെ പറഞ്ഞു തരാനായിട്ട്, എല്ലാവർക്കും ഹരിനാമം വിതരണം ചെയ്യാനായിട്ടാണ് ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം ഒരു സാധാരണ നമ്മളെപ്പോലുള്ള ഒരാളല്ല. അപ്പോ പലരും ചൈതന്യ മഹാപ്രഭുവിനെ അംഗീകരിക്കുന്നില്ല, കണ്ണടച്ചിട്ട് ആരും വിശ്വസിക്കണമെന്നില്ല. എന്നാൽ ഈ ശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നു, ബ്രഹ്മപുരാണം, പത്മപുരാണം, ഗരുഡ പുരാണം,
കൂർമ്മ പുരാണം, ദേവി പുരാണം, ശിവപുരാണം, വാമന പുരാണം, സ്കന്ദ പുരാണം, മഹാഭാരതം, വായുപുരാണം, നരസിംഹ പുരാണം അല്ലെ. അപ്പോ ഇതിലൊക്കെ ഈ ശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നു അല്ലെ. ശാസ്ത്രങ്ങളിൽ വിശ്വാസമില്ലാത്തവരോട് നമ്മൾ പിന്നെ കൂടുതലായിട്ട് ഉപദേശിച്ചിട്ട് കാര്യമില്ല. പ്രഭുപാദർ പറയുന്ന പോലെ അവരൊക്കെ നിർഭാഗ്യവാന്മാർ. അപ്പോ ഇത്രയും ശാസ്ത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റണം. ഇന്ന് ശാസ്ത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ശാസ്ത്രങ്ങളിൽ പോയിട്ട് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാമെന്നുള്ള കാര്യം. നമുക്കിനി ഇതിന്റെ ആമുഖമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ള ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങളും ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ നൽകിയിട്ടുള്ള ഉപദേശങ്ങളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉപദേശങ്ങളുടെ പ്രായോഗികമായ ദൃഷ്ടാന്തങ്ങളാണ്. ഭഗവത്ഗീതയിൽ കൃഷ്ണ ഭഗവാന്റെ അന്തിമ ഉപദേശം എല്ലാവരുടെയും അവിടുത്തെ തിരുമുമ്പിൽ ആത്മസമർപ്പണം ചെയ്യണമെന്നാണ്. അങ്ങനെ ശരണം പ്രാപിച്ച ഒരു ആത്മാവിന്റെ എല്ലാ ഉത്തരവാദിത്വവും തൽക്ഷണം താൻ ഏറ്റെടുക്കുമെന്ന് കൃഷ്ണൻ വാഗ്ദാനം നൽകുന്നു. ഏതാണ് ആ ശ്ലോകം? ഭഗവത്ഗീതയിൽ അവസാനമായിട്ട് ഭഗവാൻ നൽകുന്ന ഉപദേശം എന്താണ്? ചൊല്ലിക്കൊള്ളുന്നു. അവസാനമായിട്ട് ഭഗവത്ഗീതയിൽ 18-ാം അധ്യായത്തില് ലാസ്റ്റ് ശ്ലോകമല്ല, അർജുനന് നൽകുന്ന ലാസ്റ്റിലത്തെ ഉപദേശം. ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. അപ്പോ അതൊക്കെ ഭഗവാൻ അങ്ങനെ പറഞ്ഞു തന്നു അല്ലെ. എന്നാലും ആരും അത് അത്ര കണ്ട് സീരിയസ് ആയിട്ട് ചെയ്യുന്നില്ല അല്ലെ. അപ്പോ ഭഗവാൻ തന്നെ സ്വയം വന്നു അത് പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തരാനായിട്ട് നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ സറണ്ടർ ആവേണ്ടത്, ഏതൊരു തരത്തിലാണ് ശരണാഗതി സ്വീകരിക്കേണ്ടത് എന്നൊക്കെ കാണിച്ചു തരാനാണ്. ഏത് അവസ്ഥയിൽ ഭഗവാന്റെ തിരുനാമം ജപിക്കണം, ഇതൊക്കെ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിട്ടാ അല്ലെ. ഭഗവാൻ കുറെ ഭഗവത്ഗീതയിൽ ഉപദേശിച്ചു. മന്മനാഭവ മദ്ഭക്ത മത്യാജിമാ നമസ്കുരു, എന്റെ ഭക്തനാകൂ, എന്നെ ആരാധിക്കൂ, എന്നെ പ്രണമിക്കൂ എന്നൊക്കെ പറഞ്ഞു അല്ലെ. എന്നാലേ അതൊന്നും ആരും ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാൻ തന്നെ സ്വയം വന്നിട്ട് അതൊക്കെ ചെയ്ത് കാണിച്ചു തരാനായിട്ടാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട്. അങ്ങനെ ശരണം പ്രാപിച്ച ഒരു ആത്മാവിന്റെ എല്ലാ ഉത്തരവാദിത്വം തൽക്ഷണം താൻ ഏറ്റെടുക്കുമെന്ന് കൃഷ്ണൻ വാഗ്ദാനം നൽകുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അവിടുത്തെ സമഗ്ര വിസ്തരണമായ ക്ഷീരോദകശായി വിഷ്ണു മുഖേന ഈ സൃഷ്ടിയുടെ സംരക്ഷണത്തിന്റെ ചുമതലയിലാണ്. പക്ഷെ ഈ പരിപാലനം നേരിട്ടുള്ളതല്ല. എന്നാൽ തന്റെ പരിശുദ്ധ ഭക്തന്റെ ചുമതല താൻ ഏറ്റെടുക്കുമെന്ന് ഭഗവാൻ പറയുമ്പോൾ വാസ്തവത്തിൽ അവിടുന്ന് ആ ചുമതല നേരിട്ട് ഏറ്റെടുക്കുന്നു. ഒരു പരിശുദ്ധ ഭക്തൻ എന്നേക്കുമായി ഭഗവാനെ ആത്മസമർപ്പണം ചെയ്ത ഒരു ആത്മാവാണ്. ഒരു കുട്ടി അവന്റെ രക്ഷിതാക്കൾക്കോ അല്ലെങ്കിൽ ഒരു മൃഗം അതിന്റെ യജമാനനോ കീഴടങ്ങുന്നത് പോലെ ശരണാഗതി പ്രക്രിയയിൽ ഒരുവൻ ഹരിഭക്തി വിലാസത്തിൽ നിന്നുള്ള 6 കാര്യങ്ങൾ ഇവിടെ പറയുന്നു. ആറ് കാര്യങ്ങൾ നമ്മൾ ശരണാഗതി പ്രാപിക്കേണ്ടുന്ന 6 വിഭാഗങ്ങളെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നു. ഹരിഭക്തി വിലാസത്തിലുള്ള ശ്ലോകത്തിന്റെ അനുബന്ധിച്ചുള്ളതാണ്. അത് പറയുന്നു, ആനുകൂല്യസ്യ സങ്കല്പ പ്രതികൂലസ്യ വർജനം രക്ഷിഷ്യതി വിശ്വാസോ ഗോപ്തൃത്വോ വരണം തഥാ ആത്മനിക്ഷേപ കാർപ്പണ്യേ ഷഡ്വിധാ ശരണാഗതി. അത് 6 കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഭക്തിയുത സേവനത്തിന് അനുകൂലമായവയുടെ സ്വീകരണം, 2 പ്രതികൂലമായവയുടെ വർജനം, 3 കൃഷ്ണൻ രക്ഷിക്കുമെന്നുള്ള ദൃഢവിശ്വാസം, ഭഗവാനെ തന്റെ രക്ഷകർത്താവായി അഥവാ യജമാനായി സ്വീകരിക്കൽ, പൂർണ്ണമായ ആത്മസമർപ്പണം, 6ാമത്തത് വിനയഭാവം. ഇതൊക്കെയാണ് ശരണാഗതിയുടെ വിഭാഗങ്ങൾ. ഭക്തിയുത സേവനത്തിന് ഹിതകരമല്ലാത്ത കാര്യങ്ങൾ ഹിതകരമായ കാര്യങ്ങൾ സ്വീകരിക്കണം, ഹിതകരമല്ലാത്തത് നിരസിക്കണം അല്ലെ. ഭക്തിയുത സേവനത്തിന് എന്തൊക്കെ നമുക്ക് പ്രയോജനപ്പെടുന്നുണ്ടോ അതൊക്കെ നമ്മൾ സ്വീകരിക്കണം. പിന്നെ അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ നിരസിക്കണം. എല്ലായ്പ്പോഴും ഭഗവാന്റെ സംരക്ഷണത്തിൽ ദൃഢമായി വിശ്വസിക്കണം അല്ലെ. എന്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിലൊക്കെ എന്നെ ഭഗവാൻ സംരക്ഷിക്കും എന്നുള്ള പൂർണ്ണമായിട്ടുള്ള അതിന്റെ വിശ്വാസം ഉണ്ടായിരുന്നു. ഭഗവാന്റെ കാരുണ്യത്തെ മാത്രം ആശ്രയിക്കണം. ഭഗവാന് മാത്രമേ നമുക്ക്
ശരിയായ സംരക്ഷണം നൽകാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ ഭഗവാന്റെ കാരുണ്യത്തിന് മാത്രമായിട്ട് ആശ്രയിക്കണം. ഭഗവാന്റെ താല്പര്യത്തിന് വേറിട്ട ഒരു താല്പര്യവും നിലനിർത്തരുത്. അപ്പോ ഭഗവാന്റെ എന്ത് തന്നെ ആയാലും ഭഗവാന്റെ എന്താണ് താല്പര്യം എന്താണോ അത് നടക്കട്ടെ എന്ന് പറയും അല്ലെ. നമ്മൾ ധാരാളം പ്രാർത്ഥനകൾ നമ്മൾ എന്താ പറയാ, നമുക്ക് അർഹതയില്ലാതാണ് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഭഗവാനെ അല്ലെ, അങ്ങനെയല്ല. ഭഗവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത് നടക്കട്ടെ അല്ലെ, അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എന്ന കാര്യം ഭഗവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അതുപോലെ നടക്കട്ടെ എന്ന് പറയുന്നത്, അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അല്ലെ. അപ്പോൾ ഭഗവാന്റെ താല്പര്യത്തിന് വേറിട്ട് വേറൊരു താല്പര്യം വരുന്നു. ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യേണ്ടത്. അതാണ് അംബരീഷ് മഹാരാജൻ കാമം ച ദാസ്യേ മധുകാമയ, എന്താണ് ആ ആഗ്രഹങ്ങൾ അത് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹങ്ങളായിട്ട് മാറ്റുന്നു എന്ന് പറയുന്നു. എപ്പോഴും സൗമ്യനും വിനയാനിതനും ആയിരിക്കണം. ഈ 6 മാർഗനിർദ്ദേശങ്ങൾ പിന്തുടർന്നുകൊണ്ട് ഒരുവൻ തനിക്ക് ആത്മസമർപ്പണം ചെയ്യണമെന്ന് ഭഗവാൻ ആവശ്യപ്പെടുന്നു. പക്ഷെ ഈ ലോകത്തിലെ പണ്ഡിതന്മാരാണെന്ന് പറയപ്പെടുന്ന ബുദ്ധിഹീനർ ഈ ഭഗവത് ആജ്ഞയെ തെറ്റിദ്ധരിക്കുകയും അതിനെ തള്ളിക്കളയാൻ സാമാന്യ ജനങ്ങളെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. ഭഗവത്ഗീതയിലെ 9-ാം അധ്യായത്തിന്റെ പര്യവസാനത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ നേരിട്ട് ആജ്ഞാപിക്കുന്നു, എല്ലായ്പ്പോഴും എന്നെക്കുറിച്ച് ചിന്തിക്കുക, എന്റെ ഭക്തനായി തീരുക, എന്നെ മാത്രം ആരാധിക്കുക, എനിക്ക് മാത്രം പ്രണാമങ്ങൾ അർപ്പിക്കുക. അങ്ങനെ ചെയ്യുന്നുണ്ട് ഒരുവൻ അവിടുത്തെ അതീന്ദ്രിയധാമത്തിൽ അവിടുത്തോട് തന്നെ തീർച്ചയായും ചെന്നെത്തുമെന്ന് ഭഗവാൻ പറയുന്നു. പക്ഷെ പരമപുരുഷനെ ശരണം പ്രാപിക്കുന്നതിന് പകരം അപ്രകടവും നിത്യവും അജവുമായ അവ്യക്തിഗത സത്യത്തെ ശരണം പ്രാപിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട് പാണ്ഡിത്യമുള്ള അസുരന്മാർ പൊതുജനത്തെ വഴിതെറ്റിക്കുന്നു. നിരപേക്ഷ സത്യത്തിന്റെ ആത്യന്തിക ഭാവം പരമദിവ്യത്വ പുരുഷനായ ഭഗവാനാണെന്ന് അവ്യക്തിഗതികളായ മായാവാദി തത്വജ്ഞാനികൾ അംഗീകരിക്കുന്നില്ല. സൂര്യനെ യഥാരൂപത്തിൽ മനസ്സിലാക്കണമെന്ന് ഒരുവൻ ആഗ്രഹിക്കുന്ന വശം അവൻ നിശ്ചയമായും ആദ്യം സൂര്യപ്രകാശത്തെയും പിന്നീട് സൂര്യഗോളത്തെയും അഭിമുഖീകരിക്കണം. അതിനുശേഷം കഴിയുമെങ്കിൽ സൂര്യഗോളത്തിനുള്ളിൽ പ്രവേശിക്കുന്ന പക്ഷം അവന് സൂര്യന്റെ അധിഷ്ഠാന ദേവനുമായി മുഖാമുഖം കാണാൻ സാധിച്ചു. അല്പജ്ഞാനം മൂലം മായാവാദി ദാർശനികർക്ക് സൂര്യപ്രകാശത്തോട് താരതമ്യം ചെയ്യാവുന്ന ബ്രഹ്മ തേജസ്സിന് അപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. പരമപുരുഷനായ ഭഗവാന്റെ യഥാർത്ഥ മുഖം കാണാൻ കഴിയുന്നതിന് മുമ്പ് ഒരുവൻ കണ്ണഞ്ചിപ്പിക്കുന്ന ബ്രഹ്മ തേജസ്സിനെ മറികടക്കണമെന്ന് ഉപനിഷത്തുകൾ സ്ഥിരീകരിക്കുന്നു. അപ്പോ പല ആൾക്കാരും ബ്രഹ്മ ജ്യോതി അല്ലെ, അതാണ് ഫൈനലായിട്ടുള്ളത് എന്ന് പറഞ്ഞ് അതിനെ ആരാധിക്കും അല്ലെ. അല്ല, അവർക്ക് ആ ബ്രഹ്മജ്യോതിസം കഴിഞ്ഞിട്ട് അതിന്റെ അപ്പുറം പരമാത്മാവിനും അപ്പുറമായിട്ട് ഭഗവാൻ എന്നുള്ള പരമസത്യമുണ്ടെന്ന് അവർക്കറിയില്ല. അതിനാൽ ബ്രജരാജന്റെ വളർത്തുപുത്രനായി അവതരിച്ച ശ്രീകൃഷ്ണ ഭഗവാനെ നേരിട്ട് ആരാധിക്കാൻ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നു. വൃന്ദാവനം എന്നറിയപ്പെടുന്ന സ്ഥലം ശ്രീകൃഷ്ണ ഭഗവാനോളം തന്നെ ശ്രേഷ്ഠമാണെന്നും അവിടുന്ന് ഉപദേശിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ നിരപേക്ഷ സത്യമായതിനാൽ അവിടുന്നും അവിടുത്തെ നാമം, ഗുണങ്ങൾ, രൂപം, ലീലകൾ, സഹചാരികൾ, അനുസാരികൾ എന്നിവയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. പരമപുരുഷനായ ഭഗവാന്റെ നിരപേക്ഷ പ്രകൃതം അതാണ്. പരിപൂർണ സിദ്ധാവസ്ഥയിലുള്ള സർവോന്നതമായ ആരാധന രീതി വ്രജത്തിലെ യുവതികൾ അനുഷ്ഠിച്ചിരുന്ന രീതിയാണെന്നും ചൈതന്യ മഹാപ്രഭു നമ്മെ പഠിപ്പിക്കുന്നു. ഈ യുവതികൾ ഗോപികമാർ അഥവാ പെൺകുടികൾ ഭൗതികമോ ആത്മീയമായ യാതൊരു അപേക്ഷയുമില്ലാതെ കൃഷ്ണനെ സ്നേഹിച്ചു. ശ്രീമദ് ഭാഗവതം അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കളങ്കരഹിതമായ വർണ്ണനയാണെന്നും പരമദിവ്യത്വ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനോട് കലർപ്പില്ലാ സ്നേഹം വളർത്തുക മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും ഉന്നതമായ ലക്ഷ്യമാണെന്നും ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നു. ഭഗവാന്റെ പ്രിയ ഗോപികമാരല്ലേ, അവരൊന്നും വേറൊന്നും ചിന്തിക്കാതെയാണ് ഭഗവാനെ സ്നേഹിക്കുന്നത് അല്ലെ. നമ്മൾ മുന്നേയുള്ള ക്ലാസ്സിലാണ് ചർച്ച ചെയ്തല്ലേ, നാരദമുനി ഒരിക്കലേ ഭഗവാന്റെ തലവേദന മാറാൻ ഭഗവാന്റെ ലീലയുടെ ഭാഗം, ഭഗവാന്റെ തലവേദന വരില്ലല്ലേ, നമുക്കൊക്കെ തലവേദന ഭഗവാന്റെ ലീലയുടെ ഭാഗമാണ്. അപ്പൊ ഭഗവാൻ അങ്ങനെ തലവേദനയാണെന്നും ഭക്തന്മാരുടെ പാദതൂളികളെ കിട്ടി കഴിഞ്ഞാൽ അത് പുരട്ടി കഴിഞ്ഞാൽ മാറുമെന്ന് പറഞ്ഞു നാരദമുനിയോട് ചോദിച്ചു. നാരദമുനി പറഞ്ഞു, എനിക്ക് ഇത്രയും വലിയ പാപം ചെയ്യാനായിട്ട് സാധിക്കില്ല, ഞാൻ നരകത്തിലേക്ക് പോകും. മറ്റുള്ളവരോട് ചോദിക്കാനായിട്ട് പറഞ്ഞു. ബ്രഹ്മാവും ശിവനും ആരും ഇന്ദ്രനും ആരും തന്നെ നൽകാൻ തയ്യാറായില്ല. എല്ലാവരും അത്രയും വലിയ പാപമാണ്. ഭഗവാൻ നമ്മുടെ പാദത്തിൽ ധരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നരകത്തിൽ പോകുന്നത്. എന്നാൽ ഗോപികമാരോട് ചോദിച്ചപ്പോൾ ഗോപികമാർ പറഞ്ഞു, എത്ര വേണമെങ്കിലും എടുത്തോളൂ, എന്താണ് ഞങ്ങൾ നരകത്തിൽ പോയാലും കുഴപ്പമില്ല, ആ ശ്രീകൃഷ്ണ ഭഗവാൻ സന്തോഷത്തോടെ ഇരിക്കണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പൊ അങ്ങനെ പറയുകയുണ്ടായി അല്ലെ. നമ്മൾ എന്താണ് ധരിക്കുന്നത്? ഗോപീചന്ദൻ അല്ലെ, ഗോപികളുടെ ഗോപിമാരുടെ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള വ്രജത്തിലെ മണ്ണാണ് ഗോപീചന്ദൻ എന്ന് പറയുന്നത്.
ഗോപികമാർക്ക് യാതൊന്നും ആഗ്രഹമില്ലാതെ യാതൊരു വേറെ ഒന്നും ആഗ്രഹിക്കാതെയാണ് അവരൊക്കെ ഭഗവാനെ സ്നേഹിച്ചിട്ടുള്ളത് അല്ലെ. അവരൊക്കെ പ്രജവാസികളൊക്കെ അവർക്ക് എന്താ പറയാ, നമ്മളൊക്കെ ഭഗവാനാണെന്നുള്ള കാര്യത്തിൽ എങ്കിലും അവര് അതൊന്നും അല്ലെങ്കിൽ ഭഗവാനായിട്ടല്ല, അവരിൽ ഒരാളായിട്ടാണ്, അവരുടെ മകനായിട്ട്, അവരുടെ സുഹൃത്തായിട്ട് അല്ലെ, അവരുടെ കളിക്കൂട്ടുകാരനായിട്ടൊക്കെ ആണെങ്കിലും അവര് അത്രയും എന്താ പറയാ നിഷ്കളങ്കമായിട്ട് ഭഗവാനെ സ്നേഹിക്കുന്നു. യാതൊരു എന്താ പറയാ ഉദ്ദേശവും ഒന്നും വെക്കാതെ ഭഗവാനെ അത്രയും കൂടുതൽ സ്നേഹിക്കും. ഗോപികമാരാണ് ഏറ്റവും ഉയർന്ന തലത്തിൽ ഭഗവാനുമായിട്ട് ബന്ധമുള്ളത്. ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ സാംഖ്യയോഗ തത്വശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവായ ഭഗവാൻ കപിലന്റെ ഉപദേശങ്ങൾക്കും അഭിന്നമാണ്. ഈ ആധികാരിക യോഗ സമ്പ്രദായം ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ധ്യാനിക്കാൻ ഉപദേശിക്കുന്നു. ശൂന്യമോ അവ്യക്തിഗതമോ ആയ എന്തിനെങ്കിലും ധ്യാനിക്കുന്നതിനെ പറ്റി ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. ആസന നിഷ്ഠകളൊന്നും ഇല്ലാതെ പോലും ഭഗവാൻ വിഷ്ണുവിന്റെ അതീന്ദ്രിയ രൂപത്തെ ഒരുവന് ധ്യാനിക്കാൻ കഴിഞ്ഞാൽ അങ്ങനെയുള്ള ദാനം പരിപൂർണ സമാധി എന്ന് വിളിക്കപ്പെടുന്നു. ഭഗവത്ഗീത 6-ാം അധ്യായത്തിന്റെ അന്ത്യത്തിൽ എല്ലാ യോഗികളിലും വെച്ച് ഉത്തമൻ ഹൃദയത്തിന്റെ അഗാധതകളിൽ പ്രേമഭക്തിയോടെ നിരന്തരം ഭഗവാനെ സ്മരിക്കുന്നവനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുമ്പോൾ ഈ വിധത്തിലുള്ള ധ്യാനമാണ് പരിപൂർണ സമാധി എന്ന് സ്ഥിരീകരിക്കപ്പെടുന്നു. ഭഗവാൻ ഒരേ സമയം അവിടുത്തെ സൃഷ്ടിയുമായി ഏകനും ഭിന്നനുമാണെന്ന് അചിന്ത്യ ഭേദ അഭേദ തത്വം എന്ന സാംഖ്യ ദർശനം സ്ഥാപിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സാംഖ്യയോഗ ധ്യാനം പരിശീലിക്കുന്ന ബഹുജനങ്ങൾക്കുള്ള പ്രായോഗികമായ മാർഗം ഭഗവാന്റെ തിരുനാമ ജപമാണ് ചൈതന്യ മഹാപ്രഭു പഠിപ്പിച്ചു. ഭഗവാന്റെ തിരുനാമം ഭഗവാന്റെ തന്നെ ശബ്ദ അവതാരമാണെന്നും ഭഗവാൻ നിരപേക്ഷ സത്യവും പരിപൂർണനുമാകിയാൽ അവിടുത്തെ തിരുനാമവും അതീന്ദ്രിയ രൂപവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ലെന്നും മഹാപ്രഭു പഠിപ്പിച്ചു. പ്രകാരം ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുന്ന ഒരുവന് ശബ്ദസ്പന്ദനത്തിലൂടെ ഭഗവാനുമായി നേരിട്ട് സമ്പർക്കം പുലർത്താൻ കഴിയും. അപ്പോ ഭഗവാന്റെ തന്നെ കലിയുഗത്തിലുള്ള അവതാരമാണ് ഭഗവാന്റെ തിരുനാമം അല്ലെ. കലികാലെ നാമരൂപ കൃഷ്ണാവതാരം. കലിയുഗത്തിൽ ഭഗവാൻ നാമത്തിന്റെ രൂപത്തിൽ അവതരിച്ചിട്ടുണ്ട്. ഭഗവാന്റെ തിരുനാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല, അത് ഭഗവാൻ തന്നെയാണ്. ഒരുവൻ ഈ ശബ്ദസ്പന്ദന ജപം അനുശീലിക്കുന്നതനുസരിച്ച് അവൻ പുരോഗതിയുടെ 3 ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു. അപരാധഘട്ടം, ശുദ്ധീകരണ ഘട്ടം, അതീന്ദ്രിയഘട്ടം. അപരാധഘട്ടത്തിൽ ഒരുവൻ എല്ലാവിധത്തിലുള്ള ഭൗതിക സന്തോഷങ്ങളും കാമിച്ചേക്കാം. പക്ഷെ 2-ാം ഘട്ടത്തിൽ അവൻ എല്ലാവിധ ഭൗതിക മാലിന്യത്തിൽ നിന്ന് ശുദ്ധനാകുന്നു. ഒരുവൻ അതീന്ദ്രിയ തലത്തിൽ സ്ഥിതനാകുമ്പോൾ ഏറ്റവും അഭികാമ്യമായ അവസ്ഥ ഭഗവത് പ്രേമത്തിന്റെ തലം പ്രാപിക്കുന്നു. മനുഷ്യർക്ക് നേടാൻ കഴിയുന്ന ഏറ്റവും ഉയർന്ന സിദ്ധിയുടെ തലം ഇതാണെന്ന് ചൈതന്യ മഹാപ്രഭു പഠിപ്പിച്ചു. യോഗ പരിശീലനം ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം ഉദ്ദേശിച്ചതാണ്. എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുന്ന കേന്ദ്ര ഘടകം മനസ്സാണ്. അതിനാൽ ഒരുവൻ ആദ്യമായി തന്റെ മനസ്സിനെ കൃഷ്ണാബോധത്തിൽ നിയോഗിച്ചുകൊണ്ട് മനോനിയന്ത്രണം കൈവരിക്കാൻ ശ്രമിക്കണം. മനസ്സിന്റെ സ്ഥൂലമായ പ്രവൃത്തികൾ ബാഹ്യേന്ദ്രിയങ്ങളിലൂടെയാണ് പ്രകടമാകുന്നത്. അവ നാനാർത്ഥത്തിന് വേണ്ടിയുള്ളതായാലും ഇച്ഛാനുസൃതം ഇന്ദ്രിയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ളതായാലും ചിന്തിക്കുക, വികാരങ്ങൾ അനുഭവിക്കുക, ഇച്ഛിക്കുക എന്നിവയാണ് മനസ്സിന്റെ സൂക്ഷ്മപ്രവൃത്തി. കളങ്കപ്പെട്ടതോ സംശുദ്ധമോ ആയ ഒരുവന്റെ അവബോധത്തിനനുസരിച്ച് ഇവ പ്രവർത്തിക്കുന്നു. ഒരുവന്റെ മനസ്സ് കൃഷ്ണനിൽ അവിടുത്തെ നാമം, ഗുണങ്ങൾ, രൂപം, ലീലകൾ, സഹചാരികൾ, സാമഗ്രികൾ എന്നിവയിൽ കുറയ്ക്കുന്ന പക്ഷം അവന്റെ എല്ലാ പ്രവൃത്തികളും സൂക്ഷ്മവും സ്ഥൂലവും ഹിതകരമാവുന്നു. കൃഷ്ണന്റെ അതീന്ദ്രിയ പ്രവൃത്തികളെ കുറിച്ച് സംസാരിക്കുക, അവിടുത്തെ ക്ഷേത്രം ശുദ്ധമാക്കുക, അവിടുത്തെ ക്ഷേത്രത്തിൽ പോവുക, കൃത്യമായി അലങ്കരിച്ചുള്ള ഭഗവാന്റെ സുന്ദരമായ അതീന്ദ്രിയ രൂപം ദർശിക്കുക, അവിടുത്തെ അതീന്ദ്രിയ മഹിമകൾ ശ്രവിക്കുക, അവിടത്തേക്ക് അർപ്പണം ചെയ്ത ഭക്ഷണം രുചിക്കുക, അവിടുത്തെ ഭക്തന്മാർക്കൊക്കെ ഒപ്പം സഹവസിക്കുക, അവിടത്തേക്ക് സമർപ്പിച്ച പുഷ്പങ്ങളുടെയും തുളസിദളങ്ങളുടെയും സുഗന്ധം നുകരുക, ഭഗവാന്റെ താല്പര്യത്തിന് വേണ്ടിയുള്ള പ്രവൃത്തികളിൽ നിരതനാവുക, ഭക്തരെ ദേഷിക്കുന്നവരോട് ശോഭിക്കുക തുടങ്ങിയ കാര്യങ്ങളുടെ മനസ്സിനെ കൃഷ്ണനിൽ ഉറപ്പിക്കുകയാണ് അവബോധത്തെ പരിശുദ്ധീകരിക്കാൻ ഭഗവത്ഗീത നൽകുന്ന പ്രക്രിയ. മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും പ്രവൃത്തികൾക്ക് അറുതി വരുത്താൻ ആരാലും ആവില്ല. പക്ഷെ അവബോധത്തിൽ മാറ്റം വരുത്തുന്നുണ്ട് ഈ പ്രവൃത്തികളെ പവിത്രീകരിക്കാൻ കഴിയും. ഇപ്പൊ നമ്മൾ അംബരീഷ് മഹാരാജാവിന്റെ കുറിച്ചുള്ള ആ ഭഗവത്തിലെ ശ്ലോകത്തിൽ ഇതൊക്കെ നമ്മൾ കേട്ടു അല്ലെ. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഉറപ്പിക്കുന്നതിനെ കുറിച്ച് അല്ലെ. സവേ മനകൃഷ്ണ പദാരവിന്ദയോ വാചാംസി വൈകുണ്ഠമെന്നാണ് പറഞ്ഞു. അങ്ങനെ തുടങ്ങുന്ന ആ ശ്ലോകങ്ങൾ നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. ഭഗവത്ഗീത 2:39 ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യാൻ ഒരുവനെ പ്രാപ്തനാക്കുന്ന യോഗജ്ഞാനത്തെ കുറിച്ച് കൃഷ്ണൻ അർജുനനോട് പറയുന്നിടത്ത് ഈ അവബോധ മാറ്റത്തെ കുറിച്ച് സൂചിപ്പിക്കുക. അല്ലയോ പാർത്ഥ, അത്തരം ജ്ഞാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ നിനക്ക് കർമ്മങ്ങളുടെ എല്ലാ ബന്ധനത്തിൽ നിന്നും സ്വയം മുക്തനാകാൻ കഴിയും. ഒരു മനുഷ്യൻ ചിലപ്പോൾ രോഗബാധ പോലുള്ള ചില പ്രത്യേക പരിസ്ഥിതികളിൽ ഇന്ദ്രിയ സുഖം നിയന്ത്രിക്കും. പക്ഷെ അത്തരം നിരോധനങ്ങൾ
അല്പബുദ്ധികൾക്കുള്ളതാണ്. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന യഥാർത്ഥ പ്രക്രിയ അറിയാതെ അല്പബുദ്ധികളായ ആളുകൾ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ബലം പ്രയോഗിച്ച് നിരോധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവർ അന്തിമമായി അവയ്ക്ക് വഴങ്ങുകയും ഇന്ദ്രിയ സുഖത്തിന്റെ തിരമാലകളിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടവരാകുകയും ചെയ്യുന്നു. സാങ്ഖ്യയോഗത്തിന്റെ 8 തത്വങ്ങൾ: വ്യവസ്ഥാപിത തത്വങ്ങൾ പാലിക്കുക, യമം നിയമങ്ങൾ പിന്തുടരുക, വിവിധ ആസനമുറകൾ അഭ്യസിക്കുക, ശ്വസന വ്യായാമം ചെയ്യുക അഥവാ പ്രാണായാമം, ശരീരങ്ങളെ ഇന്ദ്രിയ വസ്തുക്കളിൽ നിന്ന് പിൻവലിക്കുക തുടങ്ങിയ ശാരീരിക സങ്കല്പത്തിന്റെ അത്യധികം മുഴുകിയവർക്ക് ഉദ്ദേശിച്ചതാണ്. കൃഷ്ണാബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുദ്ധിയുള്ള മനുഷ്യൻ തന്റെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ ബലം പ്രയോഗിച്ച് തടയാൻ ശ്രമിക്കില്ല. പകരം അവൻ തന്റെ ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ സേവനത്തിൽ വ്യാപരിക്കുന്നു. ഒരു കുട്ടിയെ നിഷ്ക്രിയനാക്കി അവന്റെ കളികൾ അവസാനിപ്പിക്കാൻ ആരാലും സാധ്യമല്ല. മറിച്ച് അവനെ ഉയർന്ന പ്രവർത്തനങ്ങളിൽ മുഴുകിച്ചുകൊണ്ട് അബദ്ധങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കാൻ കഴിയും. അതുപോലെ താഴ്ന്ന നിലവാരത്തിലുള്ള ആളുകൾക്ക് ആണ് അഷ്ടാംഗ യോഗത്തിലൂടെ നിർബന്ധിതമായ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെ സംയമനം ശുപാർശ ചെയ്തിട്ടുണ്ട്. ഉയർന്ന നിലവാരത്തിലുള്ളവർ ശ്രേഷ്ഠമായ കൃഷ്ണാബോധ കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നതിനാൽ ഭൗതികത്തിന്റെ അധമ പ്രവൃത്തിയിൽ നിന്ന് സ്വാഭാവികമായി വിരമിക്കുന്നു. പ്രഭുപാദര് ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞിരിക്കുന്നു അല്ലെ. കുട്ടികള് കളിക്കുമ്പോൾ അവനെ എന്താ പറയാ, വേറെ എന്തെങ്കിലും അതിലും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചിട്ട് അതിൽ നിന്ന് മാറ്റാൻ പറ്റും അല്ലെ. അതുപോലെ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ബലം പ്രയോഗിച്ചിട്ട് തടയുകയല്ല വേണ്ടത്. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കുകയാണ് വേണ്ടത് അല്ലെ, ഏർപ്പെടുത്തുകയാണ് വേണ്ടത്. ഈ വിധത്തിൽ ചൈതന്യ മഹാപ്രഭു കൃഷ്ണാബോധ ശാസ്ത്രം പഠിപ്പിക്കുന്നു. ആ ശാസ്ത്രം നിരപേക്ഷമാണ്. ശുഷ്ക ജ്ഞാനികളായ ചിന്തകർ ഭൗതികാസക്തിയിൽ നിന്നും തങ്ങളെ തന്നെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം അതിശക്തമായ മനസ്സുള്ളതിനാൽ അവരെ ഇന്ദ്രിയ വൃത്തികളിലേക്ക് വലിച്ചു താഴ്ത്തുന്നതായി പൊതുവെ കാണപ്പെടുന്നു. എന്നാൽ കൃഷ്ണാബോധത്തിലുള്ള ഒരു ഭക്തിക്ക് ഈ അപകട സാധ്യത ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഒരുവൻ അവന്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും കൃഷ്ണാബോധ പ്രവർത്തനങ്ങളിൽ ഒഴിക്കണം. ഇത് പ്രായോഗികമായി ചെയ്യുന്നത് എങ്ങനെയെന്ന് ചൈതന്യ മഹാപ്രഭു പഠിപ്പിക്കുകയും ചെയ്തു. സന്യാസം സ്വീകരിക്കുന്നതിന് മുമ്പ് ചൈതന്യ മഹാപ്രഭു വിശ്വംഭരൻ എന്നാണ് അറിയപ്പെട്ടത്. വിശ്വംഭരൻ എന്ന വാക്ക് മുഴുവൻ വിശ്വത്തിനെയും സംരക്ഷിക്കുകയും എല്ലാ ജീവസത്തകളെയും നയിക്കുകയും ചെയ്യുന്ന വ്യക്തിയെ പ്രതിപാദിക്കുന്നു. മനുഷ്യരാശിക്ക് ഈ ഉത്കൃഷ്ട ഉപദേശങ്ങൾ നൽകാൻ സംരക്ഷകനും നേതാവുമായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവായി പ്രത്യക്ഷപ്പെട്ടു. ചൈതന്യ മഹാപ്രഭു ജീവിതത്തിന്റെ പരമമായ ആവശ്യങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്ന മാതൃകോപദേശകനാണ്. അവിടുന്ന് കൃഷ്ണപ്രേമത്തിന്റെ ഏറ്റവും ഉദാരമതിയായ ദാതാവാണ്. സർവ്വകാരുണ്യങ്ങളുടെയും സൗഭാഗ്യങ്ങളുടെയും സമ്പൂർണ്ണ സംഭരണിയാണ്. ശ്രീമദ് ഭാഗവത്തിലും ഭഗവത്ഗീതയിലും മഹാഭാരതത്തിലും ഉപനിഷത്തുകളും സ്വീകരിച്ചിട്ടുള്ള പോലെ അവിടുന്ന് പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. കലഹം നിറഞ്ഞ ഈ യുഗത്തിൽ എല്ലാവരാലും ആരാധന അർഹനമാണ്. അവിടുത്തെ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ എല്ലാവർക്കും ചേരാം. മുൻ യോഗ്യതകളൊന്നും ആവശ്യമില്ല. അവിടുത്തെ ഉപദേശങ്ങൾ പിന്തുടരുന്നതിലൂടെ മാത്രം ഒരുവന് പരിപൂർണനായ ഒരു മനുഷ്യനായി തീരാൻ കഴിയും. ഒരു വ്യക്തി ചൈതന്യ മഹാപ്രഭുവിനാൽ ആകർഷിക്കപ്പെടാൻ ഭാഗ്യമുള്ളവനാകുന്ന പക്ഷം അയാൾ തന്റെ ജീവിത ദൗത്യത്തിൽ വിജയിക്കുമെന്ന് ഉറപ്പാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആധ്യാത്മിക അസ്തിത്വം നേടാൻ താല്പര്യമുള്ളവർക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെ കൃപയാൽ മായയുടെ പിടിയിൽ നിന്നും അനായാസം മോചിതരാകുന്നു. ഈ ഗ്രന്ഥത്തിൽ നൽകുന്ന ഉപദേശങ്ങൾ ഭഗവാനിൽ നിന്നും ഭിന്നമല്ല. പ്രഭുവിന്റെ പ്രസ്ഥാനത്തിൽ വരാനായിട്ട് യാതൊരു യോഗ്യതയും വേണ്ട അല്ലെ. പ്രഭുപാദര് ഹിപ്പികളെ സാധാരണ ആത്മീയ പ്രസ്ഥാനത്തിലൊക്കെ ചേരണ്ടെങ്കിൽ കുറെ നിയമനിബന്ധനകളൊക്കെ പറയും അല്ലെ. അങ്ങനെയല്ല. പ്രഭുപാദര് അങ്ങനെയല്ല. അവരെ ക്രമേണ മാറ്റിയെടുക്കുക. ഹിപ്പികളൊക്കെ എല്ലാ തരത്തിലും കുത്തഴിഞ്ഞ് ജീവിതം നയിക്കുന്ന അവരൊക്കെയാണ് മാറ്റിയെടുത്തിട്ടുള്ളത്. കൃഷ്ണപ്രസാദം കൊടുത്ത് അവർക്കൊക്കെ ഭഗവാന്റെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ചണ്ടാലനായാലും ശൂദ്രനായാലും ആരായാലും എല്ലാവർക്കും സ്വാഗതം തന്നെയാണ് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലേക്ക് അല്ലെ. ഭൗതിക ശരീരത്തിൽ നിമഗ്നനായിട്ടുള്ള ബദ്ധാത്മാവ് നാനാവിധ ഭൗതിക കർമ്മങ്ങളാൽ ചരിത്രത്തിന്റെ താളുകൾ പെരുപ്പിക്കുന്നു. മനുഷ്യ സമൂഹത്തിലെ അംഗങ്ങൾക്ക് ഇത്തരം അനാവശ്യവും നശ്വരവുമായ കർമ്മങ്ങൾ അവസാനിപ്പിക്കുവാനും ഭൗതിക ബന്ധനത്തിൽ നിന്നും മുക്തമായതിനു ശേഷം ആരംഭിക്കുന്ന ഏറ്റവും ഉയർന്ന ആധ്യാത്മിക കർമ്മങ്ങളുടെ തലത്തിലേക്ക് ഉയർത്തപ്പെടുവാനും ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ സഹായിക്കുന്നു. കൃഷ്ണാബോധത്തിലുള്ള അത്തരം മുക്ത കർമ്മങ്ങളാണ് മാനുഷിക പരിപൂർണതയുടെ ലക്ഷ്യം. ഭൗതിക പ്രകൃതിയെ അധീനയിലാക്കാനുള്ള ശ്രമത്തിലൂടെ ഒരുവൻ ഉണ്ടാക്കുന്ന മിഥ്യാഹങ്കാരം മായികമാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ പഠിക്കുന്നതിലൂടെ ഒരുവന് ബോധദീപ്തകരമായ ജ്ഞാനം ആർജിക്കുവാനും അങ്ങനെയുള്ള ജ്ഞാനത്താൽ ആത്മീയ അസ്തിത്വത്തിൽ പുരോഗതി പ്രാപിക്കുവാനും സാധിക്കുന്നു. ഓരോരുത്തരും അവരവരുടെ കർമ്മഫലങ്ങൾ സഹിക്കുകയോ ആസ്വദിക്കുകയോ ചെയ്യണം. അത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളെ തടയാൻ ആരാലും സാധ്യമല്ല. ഒരുവൻ ഫലേച്ഛ കർമ്മങ്ങളിൽ മുഴുകുന്നിടത്തോളം
ജീവിതത്തിന്റെ പരമലക്ഷ്യം നേടാനുള്ള ഉദ്യമത്തിൽ കബളിപ്പിക്കപ്പെട്ടു. ശ്രീ ചൈതന്യ ചരിതാമൃതം എന്ന ഗ്രന്ഥത്തിൽ അവതരിപ്പിക്കുന്ന ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ ഗ്രഹിക്കുന്നതിലൂടെ ആധ്യാത്മിക ജീവിതത്തിന്റെ പുതിയൊരു പ്രകാശം മനുഷ്യ സമൂഹത്തിന് അനുഭവവേദ്യമാകുമെന്നും അതുവഴി പരിശുദ്ധനായ ആത്മാവിന്റെ വാസ്തവികമായ പ്രവർത്തന മേഖല തുറന്നു കിട്ടുമെന്നും ഞാൻ ആത്മാർത്ഥമായി പ്രത്യാശിക്കുന്നു. ഓം തത്സത്. ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരുടെ ഒപ്പാണിത്. എന്ത് മനോഹരമായിട്ടുള്ള ഒപ്പാണ് അല്ലെ. നമുക്കൊക്കെ ഈ ഒപ്പ് വേണം. ഗോലോകത്തേക്ക് പോകണ്ടെങ്കിൽ എന്താ വേണ്ടത്? പ്രഭുപാദർ പറഞ്ഞുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിക്കണം അല്ലെ. എല്ലാ ദിവസവും 16 മാല ചിന്തിക്കുക, 4 നിയമങ്ങളൊക്കെ പാലിക്കുക അല്ലെ. പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ വായിക്കുക, മറ്റുള്ളവർക്കൊക്കെ വിതരണം ചെയ്യുക, മറ്റുള്ളവരൊക്കെ ഭഗവാനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുക. തീർച്ചയായിട്ടും പ്രഭുപാദർക്ക് വളരെ ഇഷ്ടമാണ്. പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ വിതരണം ചെയ്യുന്നവരെ പ്രഭുപാദർക്ക് അത്രയും ഇഷ്ടമാണ്. പ്രഭുപാദരോട് ഒരിക്കലും ശിഷ്യൻ ചോദിക്കുകയുണ്ടായി, സങ്കീർത്തനമൊക്കെ ചെയ്തു കൊണ്ടുപോകുമ്പോൾ ശരീരം ഉപേക്ഷിച്ചാലോ, അങ്ങനെ വേറെ എന്തെങ്കിലും തരത്തിൽ ശരീരം ഉപേക്ഷിച്ചാലോ എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് എന്താണ് ചിന്തിക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും പ്രഭുപാദർ ഒരു കാര്യം പറഞ്ഞു, എന്റെ പുസ്തകങ്ങൾ ആരാണോ വിതരണം ചെയ്യുന്നത് അവരെ തീർച്ചയായിട്ടും ഞാൻ തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞു. ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ് മാർച്ച് 14, 1962 ചൈതന്യ ഭഗവാന്റെ ആവിർഭാവ ദിനം ശ്രീ രാധാകൃഷ്ണ ക്ഷേത്രം ന്യൂയോർക്ക് അമേരിക്കയിൽ വെച്ചിട്ടുള്ള ആ പ്രഭാഷണത്തിലുള്ള ഭാഗങ്ങളാണ്. ശ്രീ പ്രഭുപാദ് की जय, गंधराज श्री चैतन्य चरितामृतम की जय. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे कृष्ण. എല്ലാവർക്കും നന്ദി. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനം പ്രഭുഭ്യോ വൈഷ്ണവേഭ്യോ നന്ദകുടി വൈഷ്ണവർക്ക് ജയ. ശ്രീ പ്രഭുപാദ് की जय, ഗുരുമഹാരാജ് की जय. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈ ഉയർത്താം. ഹരേ കൃഷ്ണ.